ഹലോ മലയാളീസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ ഭുജിലാണ്. അപ്പോൾ വഡോദര വന്നു. വഡോദര നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നു. അവിടെ കുറച്ച് കറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അതൊന്നും നടന്നില്ല. കാരണം അവിടെ വന്നപ്പോൾ നമ്മൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ക്ലോസ്ഡ് ആണ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് കച്ചിക്ക് പിടിച്ചു. കച്ച് എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ വൈറ്റ് സാൻഡ് അങ്ങനെയൊക്കെ ഉള്ളത് കാണാമെന്നൊക്കെ കരുതിയിട്ട്, നല്ല കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ അതും പാളി. കാരണം ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കേണ്ട, ഒരു അമ്പലത്തിലൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അത് കാരണത്താൽ ഇവിടെ കച്ചിൽ മൊത്തത്തിൽ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് ഉത്സവപരമായിട്ടുള്ള ആളുകൾക്ക് പോകാമെന്നല്ലാതെ വിദേശികളെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ അങ്ങോട്ട് അടുപ്പിക്കണില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഭുജിൽ വരെ വന്നു. അപ്പോൾ ഇവിടെ ഒരു ഫോർട്ട് ഉണ്ട്. അപ്പോൾ ഫോർട്ട് ഒന്ന് കാണാമെന്നിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ഏകദേശം 9 മണിയായിട്ടുണ്ട്. കാരണം ഇവിടെ മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുകി പോകുന്നുണ്ട്, ചൂടുണ്ട്. ഇത്രയ്ക്ക് ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫോർട്ട് ഒന്ന് കാണാം. ഫോർട്ട് കണ്ടിട്ട് അടുത്തൊരു ലൊക്കേഷനും കൂടെ പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നാളെ എനിക്ക് വണ്ടിൻ്റെ ഒരു സർവീസ് ഉണ്ട്. ആ സർവീസും കൂടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിടിക്കണം. അപ്പോൾ ഇതാണ് ഏകദേശം ഫോർട്ട് കാണുന്നുണ്ട്. ഇവിടുന്ന് തന്നെ സെഞ്ചുറിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ജഡേജ റൂളേഴ്സാണ് ഉണ്ടാക്കിയത് കാര്യങ്ങളൊക്കെ. വണ്ടി വഴി മാറിയല്ലോ. ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള പ്ലേസും കൂടെയാണ് കേട്ടോ. അതുകൊണ്ടൊരു പേടിയുണ്ട്. കാരണം റോഡോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് ഓപ്പണാണ്. അയ്യോ किधर है एंट्री, किधर है? हाँ हाँ सीधा एंट्री. ओके फोर्ट. हाँ ओके. हाँ हाँ उधर से पार्क मिलेगा. हाँ ओके. हाँ ओके ओके भैया. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ആ പയ്യന്മാരെ പരിചയപ്പെട്ടു. അപ്പോൾ അവരെല്ലാ ഇൻഫോർമേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷനെ പറ്റിയിട്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഫോർട്ട് നിൽക്കേണ്ട ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭുജ് സിറ്റി തന്നെയാണ്. സിറ്റിയാണ് ആ ഭാഗത്ത് കാണേണ്ടതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം കേട് വന്നിട്ടുണ്ട്. മെയിൻ്റെനൻസ് അധികം അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു ഫോർട്ടാണ്. പിന്നെ അങ്ങനെ ഓപ്പൺ ഏരിയയാണ്. ഒരു സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ എന്തായാലും കയറി നോക്കുന്നുണ്ട്. അത്യാവശ്യം നടന്ന് കയറാണ്ട് കേട്ടോ. പക്ഷെ സിറ്റി മൊത്തമായിട്ട് ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെയൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം കേട്ടോ. പിന്നെ പ്രോപ്പറായിട്ട് മെയിൻ്റെനൻസ് ഇല്ല. ഇന്ന് നടക്കണമെങ്കിൽ സിറ്റിൻ്റെ ഭംഗി അടിപൊളിയാണ്. ഇവിടുന്ന് നൈറ്റ് വ്യൂ പെർഫെക്റ്റ്. ഇതേ കണ്ടില്ലേ, അതിൻ്റെ എൻ്റെ എങ്ങനെയാണ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇതിൻ്റെ അപ്പുറത്ത് വരെ ഉണ്ട്. അപ്പോൾ ഈ സിറ്റിനെ മൊത്തമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഫോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഇത് കുറച്ച് കുത്തനുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് അത്യാവശ്യം
കുത്തനെയാണ് എടുക്കുന്നത്. നമുക്ക് കയറിപ്പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബാലൻസ് ചെയ്ത് ചവിട്ടിയാൽ തന്നെ നടക്കുള്ളൂ. ഏകദേശം മുകളിൽ എത്തിത്തുടങ്ങി. നമ്മൾ എല്ലാ പോർഷനൊന്നും കവർ ചെയ്യണില്ല. ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോവാം. പക്ഷെ അതിനേക്കാൾ ഹൈറ്റിൽ നിൽക്കേണ്ട ഈ ഒരു ഏരിയ. എന്നുള്ള എന്താണ് വ്യൂ ആണ് കേട്ടോ. സെറ്റ് ഒന്നും പറയില്ല. നമ്മളെ നാട്ടിലത്തെ പോലെ തിക്കായിട്ടുള്ള കാടൊന്നുമല്ല. പിന്നെ ഇതേപോലെ കുറേ എന്താണ് പാർക്ക് ലെവലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയ തന്നെ അത്. സിറ്റി ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ. ബുച്ച് ഇവിടെ മെയിൻ്റെനൻസ് വർക്ക് എടുക്കുന്നുണ്ട്. സെറ്റാണ്. ചൂട് ഒന്നും പറയില്ല. ഇപ്പത്തിന് അടിച്ച് കയറുന്നുണ്ട്. 10 മണിക്ക് 11 മണി ആവണുള്ളൂ. സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അവിടെ സ്റ്റെപ്പായിട്ട് ഇറങ്ങി വരാനുള്ളൂ. അത് എനിക്ക് തോന്നുന്നു പുതിയൊരു മോഡൽ ഉണ്ടാക്കി വെച്ചതാണോ എന്ന് തോന്നുന്നു. ഒരു ടാങ്ക് ഉണ്ടാക്കുന്നുണ്ട് ആ ഭാഗത്ത്. ഈ ഒരു ഭാഗം തന്നെയാണ് പഴയ മോഡലുള്ളത്. ഇവിടെ ഏറ്റവും ടോപ്പിലൊരു അമ്പലം ഉണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തും ഇതാണ്. ആ ഭാഗത്തും ഒരു അമ്പലം കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെറിയൊരു പാർക്കാണ്. ഈ പാർക്കിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ള ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കുറേ സ്റ്റെപ്പുകളായിട്ടാണ് ഇങ്ങനെ ഇറങ്ങി ഒരു കുളം പോലെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നടുവിൽ എന്താണ് ഒരു വാട്ടർ സോഴ്സും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നാണ് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഒരുപാട് പാത്ത് വേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു എൻഡിങ്ങിലൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ആ സെറ്റിൻ്റെ മൊത്തമായിട്ട് കാണാം. ഇവിടേക്ക് മാത്രമാണ് നമുക്ക് നടന്ന് കയറാൻ കഴിയണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പിന്നെ നമ്മൾ റിസ്കിൽ പോകണം. കാരണം ഈ സൈഡിലൂടെ അങ്ങനെ പോവാം. അത്യാവശ്യം നല്ല ദൂരം നടക്കാനും ഉണ്ട്.
കച്ചിൽ പോകണം എന്നുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് സാൻഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുമ്പോൾ എന്തായാലും നമ്മൾ അവിടോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ബ്ലോക്കാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഉള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം ഇതുവരെ ഞാൻ അങ്ങനെ അന്വേഷിക്കലില്ലായിരുന്നു. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മറ്റൊരു സ്ഥലത്തായിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥകൾ. ഇപ്പോൾ അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ ഓപ്പൺ ആണോ എന്നുള്ളതൊക്കെ. കാരണം കുറേ ഇതുപോലെ എന്താണ് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. തെറ്റല്ല, നമ്മളൊരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ അവിടെ ഓപ്പൺ ആണോ എന്നുള്ളതും കൂടെ അന്വേഷിച്ചിട്ട് വേണം എന്നുള്ളത് മനസ്സിലായി. നമ്മൾ വെറുതെ ഞാൻ ഏകദേശം 300 സംതിങ് കിലോമീറ്റർ റൺ ചെയ്തിട്ടാണ് ഇന്നലെ ഇങ്ങോട്ട് എത്തിയത്. അത് മോട്ടോ വ്ളോഗ് ഒന്ന് ചെയ്യണം എന്നുണ്ടായിരുന്നു. നല്ല നല്ല ലൊക്കേഷനൊക്കെ ഉണ്ട്. പക്ഷേ ചൂടുകൊണ്ട് ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയ്ക്ക് എത്തി കഴിഞ്ഞിരുന്നു. അതിന് മാത്രം ചൂടാണ്. ഇപ്പോൾ ഏകദേശം ചുട്ട് പൊള്ളുന്നുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ. नाम क्या है? ये क्या है? ये क्या बोला? चप्पली. चप्पली. हाँ, ये कितना है? एक का 20. ओके, ठीक. बोलो, क्या बोला? कितना वाली बोली? 20 का. 20 का. हाँ. ഇതോടെ എന്താന്നാവട്ടോ. ഏക്കെ പാനി? नींबू पानी. नींबू पानी. हाँ. ओके ओके. नाम क्या है एक का नाम क्या है? ചത്പതി. എന്താണെന്നറിയില്ല. കോൺഫ്ലവർ ഉണ്ട്. ഏക്കെ ചെന. ആ, കടല ഉണക്കിയതാണ്. അതേപോലെ കടലുണ്ട്. കോണ് ചോളം. ഓക്കെ, നമുക്കറിയില്ല ഇംഗ്ലീഷ് എന്താണെന്ന്. അല്ല, തമിഴ് ഹിന്ദി എന്താണ്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഈ ഗുജറാത്തികളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. എവിടെയും കടയിൽ ഒരു ചായ തന്നെ കിട്ടാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്നറിയാം. ആ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങി ഈ ഫോർട്ട് മുഴുവൻ കയറി ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ട്. ഉള്ളത് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കുക എന്താണെന്നുള്ള അവസ്ഥ. കടല എന്താണ് അരച്ചതോ ഉണക്കിയത്. എന്താണ് ടേസ്റ്റ് കേട്ടോ. ഒന്ന് കാണിച്ചു എന്നുള്ളൂ.